നമസ്കാരം. നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കാവനൂരിലെ സ്വസ്തി സെന്റർ ഫോർ കൗൺസിലിംഗ് ആൻഡ് ലേണിംഗിന്റെ 1ാം വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ 100 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വിദ്യാവതി വിതരണോദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്വസ്തി കൗൺസിലിംഗ് സെന്ററിന്റെ 1ാം വാർഷികം പ്രമാണിച്ചാണ് നിർധനരായ 100 വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ പഠനോപകരണങ്ങൾ ക്ലിനിക് എംഡിയും സൈക്കോളജിസ്റ്റുമായ സമീറ ഷിബു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വിദ്യാവതിക്ക് കൈമാറി. മുജീബ് കാവനൂർ, വാർഡ് മെമ്പർ നീലകണ്ഠൻ, കെ പി ഷിബു തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സ്വസ്തി ക്ലിനിക്കിൽ പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾക്ക് ചിട്ടയായ പരിശീലനം നൽകി പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. കൌമാര കൌൺസിലിംഗ്, ഫാമിലി കൌൺസിലിംഗ്, പേഴ്സണൽ കൌൺസിലിംഗ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് ക്ലിനിക് എംഡിയും സൈക്കോളജിസ്റ്റുമായ സമീറ ഷിബു പറഞ്ഞു. പഠന പ്രശ്നങ്ങൾക്ക് പരിഹാരം മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്. കൗൺസിലിംഗ്, അഡോളസൻ കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ നേരിടുന്ന, അതുപോലെ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടി ഉള്ള പ്രവർത്തനങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളെ കുട്ടികൾക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് അവർ പല പ്രശ്നങ്ങൾക്കും പോയി ചാടുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് അവർക്ക് കൊടുത്ത് അവരുടേതായ രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരാനും വേണ്ടിയിട്ടും ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ എഴുതാനോ വായിക്കാനോ ഒന്നും അറിയുന്നുണ്ടാവില്ല. ഒരു അക്ഷരം പോലും അറിയുന്നുണ്ടാവില്ല. ഒരു ബസ്സിൻ്റെ ബോർഡ് പോലും അവർക്ക് വായിക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഇത്തരത്തിലുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അവർക്ക് അവരുടേതായ ഏത് രീതിയിലാണോ എവിടെ തൊട്ടാണോ അവർക്ക് പോയി കിടക്കുന്നത് അവിടെ മുതൽ അവരെ പഠിപ്പിച്ച് അവർക്ക് ബേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. കൂടാതെ പഠന പ്രശ്നങ്ങളുള്ളവർക്ക് പേഴ്സണൽ ഓൺലൈൻ ക്ലാസും മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുന്നവർക്ക് ഓൺലൈൻ കൗൺസിലിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന കുട്ടികളെ പഠനത്തിൽ അവർക്ക് ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഈ സ്വസ്തിൻ്റെ കുടുംബങ്ങൾക്കും അങ്ങനെ ഒരു ഈ സമൂഹത്തിലുള്ള പാവപ്പെട്ട കുട്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് ഇങ്ങനെ ഒരു വിപത്തിലേർപ്പെട്ട ഇതിനെ എല്ലാം ചിന്തിക്കുകയാണ്. നാട് വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് തൊഴിലെടുക്കാനൊന്നും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക്, 100ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് പഠനോപകരണങ്ങൾ നൽകി നാടിന് മാതൃകാപരമായ പ്രവൃത്തിയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇതിനെ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. വർഷങ്ങളായി ഇവിടെ നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് നല്ല ഒരു കൗൺസിലർ എന്ന നിൽക്കുന്ന നാടിൻ്റെ അംഗീകാരം നേടിയിട്ടുള്ള സമീറ ഷിബു മാഡത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.